ഇതൊരു ഞായറാഴ്ചയിലെ പ്രഭാതം. രാവിലെ മുറ്റത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അകത്തേക്ക് ചെന്ന് ഒരു നല്ല ചായ ഇട്ട് കുടിച്ചു. അതിനുശേഷം പ്രഭാത ഭക്ഷണത്തിനായിട്ടുള്ള ഒരുക്കത്തിലേക്ക് കടന്നു. ഭക്ഷണം ഉണ്ടാക്കുന്നതിനിടയിൽ എനിക്ക് എൻ്റെ വല്ലുമ്മാനെ ഓർമ്മ വന്നു. വിശന്നിരിക്കുമ്പോഴും വയറ് നിറഞ്ഞിരിക്കുമ്പോഴും ഞാൻ വല്ലുമ്മാനെ ഓർക്കും. അവധിക്കാലത്ത് ഉമ്മച്ചിയുടെ വീട്ടിൽ ചെന്നാൽ ഉമ്മ ഏറ്റവും കൂടുതൽ വഴക്ക് പറയുന്നത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാത്തതിനായിരുന്നു. ചോറുണ്ണാത്തതിനും കട്ടൻ ചായ കുടിക്കാത്തതിനുമൊക്കെ ഉമ്മ വഴക്ക് പറയുമായിരുന്നു. വിശപ്പ് മാറുന്നതും വയറ് കാലിയാണെന്ന് തോന്നൽ അകറ്റുന്നതുമായ എല്ലാം ഉമ്മക്ക് ആരോഗ്യം തരുന്നവയായിരുന്നു. തൻ്റെ പാരമ്പര്യത്തിൽ ആരും വിശന്നിരിക്കരുതെന്നൊരു നിർബന്ധം ഉമ്മയുടെ മനസ്സിലുള്ള പോലെ തോന്നും. ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴായിരുന്നു ഉമ്മയുടെ വയറെന്ന് പറയുന്നത്. ഇടയ്ക്കൊക്കെ മദ്രസയിൽ നിന്ന് വീട്ടിൽ പറയാതെ ഉമ്മാനെ കാണാൻ പോകാറുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ കാണുമ്പോൾ ഉമ്മ പതിയെ ഞങ്ങളെ മുറിയിലേക്ക് വിളിക്കും. എന്നിട്ട് തലയണയ്ക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന പത്രക്കടലാസിൽ പൊതിഞ്ഞ പലഹാര പൊതികൾ ഉമ്മ പതുക്കെ പുറത്തെടുക്കും. ബിസ്ക്കറ്റും കായവറുത്തതും മുറുക്കുമൊക്കെ ഉണ്ടാകും അതിൽ. ഒരുപക്ഷെ ഉമ്മ ചായ കുടിക്കുമ്പോൾ കഴിക്കാനായി കിട്ടിയിരുന്ന പലഹാരങ്ങളായിരിക്കാം. എന്നെങ്കിലും ഞങ്ങൾ പേരമക്കൾ വരുമെന്ന പ്രതീക്ഷയിൽ ഞങ്ങൾക്കായി മാറ്റിവെച്ചവ. പലപ്പോഴും ആ പലഹാരങ്ങൾ തണുത്തു പോയിട്ടുണ്ടാകും. കഴിക്കാൻ വലിയ രസമൊന്നും ഉണ്ടാവില്ല. എന്നാലും ഉമ്മക്ക് വേണ്ടി ഞങ്ങളത് കഴിക്കുമായിരുന്നു. ഞങ്ങളത് കഴിക്കുന്നത് കാണുമ്പോൾ ഉമ്മയുടെ മുഖത്ത് വിരിയുന്നൊരു ചിരിയുണ്ടായിരുന്നു. കുലുങ്ങിയുള്ള മനസ്സ് നിറഞ്ഞൊരു ചിരി. ആ ചിരിയിൽ പലപ്പോഴും ഉമ്മയുടെ മുടിയിഴകളും മലിക്കറ്റുകളും ആകെ ഇളകി മറിയുമായിരുന്നു. ഭക്ഷണത്തിൻ്റെ രുചിയേക്കാളും വലുതായിരുന്നു ആ സ്നേഹം. ഞങ്ങൾ കഴിച്ച ഓരോ ഉരുളയിലും ഉമ്മയുടെ സന്തോഷമുണ്ടായിരുന്നു. ഞങ്ങളുടെ വയറ് നിറയുമ്പോൾ നിറഞ്ഞിരുന്നത് ഉമ്മയുടെ മനസ്സ് കൂടിയായിരുന്നു. എത്ര മനോഹരമായ കാലങ്ങളായിരുന്നു അതെല്ലാം. തിരിച്ചു കിട്ടാത്ത ഓർമ്മകളിൽ മാത്രം ഇന്നും ചൂടോടെ ബാക്കി നിൽക്കുന്ന സ്നേഹത്തിൻ്റെ കാലങ്ങൾ. നിങ്ങൾക്കും ഉണ്ടാകില്ലേ ഇതുപോലെ സന്തോഷിപ്പിക്കുന്ന, ഉള്ളിൽ ചെറിയ നോവ് തരുന്ന, ഇതുവരെ ആരോടും പറയാത്ത ചില ഓർമ്മകൾ? ചില ഓർമ്മകൾ നമ്മൾ പറയുമ്പോഴാണ് മറ്റൊരാളുടെ ഹൃദയത്തിലും വീണ്ടും ജീവിക്കുന്നത്.